Hi friends, ഞാനിന്ന് വന്നിട്ടുള്ളത് പിങ്ക് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്കാണിത്. ഈ കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് 2 കപ്പ് മൈദ, 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നിവ ചേർത്ത് അരിച്ചെടുക്കാം. അതിനുശേഷം ഇത് 1 സ്പൂൺ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് മാറ്റിവെക്കാം. നല്ല ക്ലീനായ ഒരു ബൗളെടുത്ത് അതിലേക്ക് 4 മുട്ട, 1/2 ടീസ്പൂൺ വാനില എസൻസ് എന്നിവ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറച്ച് കുറച്ച് ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. 2 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര ചേർത്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം 1/2 കപ്പ് ഓയിലും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ചേർത്തത്. 1 കപ്പ് ബട്ടർ മിൽക്ക് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. കുറച്ച് ഡ്രൈ ഇൻഗ്രീഡിയൻസും കുറച്ച് ബട്ടർ മിൽക്കും അങ്ങനെ ഇടവിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസും ബട്ടർ മിൽക്കും എല്ലാം ഇതിലേക്ക് മിക്സ് ചെയ്ത ശേഷം കുറച്ച് പിങ്ക് ഫുഡ് കളറും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു കേക്ക് ടിന്നിലേക്ക് മാറ്റാം. 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം ബേക്ക് ചെയ്യാനായി വയ്ക്കാം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെച്ച് 160 ഡിഗ്രിയിൽ 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് റെഡിയാക്കി 3 ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2.5 കപ്പ് വിപ്പിംഗ് ക്രീം നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഐസിംഗ് ചെയ്യാം. 1 കേക്ക് ബോർഡ് എടുത്ത് അതിന് മുകളിൽ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത ശേഷം ഫസ്റ്റ് ലെയർ കേക്ക് വയ്ക്കാം. ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി ബെറ്റ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്യുക. കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ കേക്ക് വയ്ക്കാം. ഇതിന് മുകളിലും ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി ബെറ്റ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്യുക. ഇതിലും ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ലെയർ കേക്ക് വയ്ക്കാം. ഇതിന് മുകളിലും ഷുഗർ സിറപ്പ് കൊണ്ട് നന്നായി വെറ്റ് ചെയ്ത് കൊടുക്കുക. കേക്കിൻ്റെ മുകളിലും സൈഡിലുമൊക്കെ കുറച്ച് ക്രീം അപ്ലൈ ചെയ്യുക. ക്രം കോട്ട് ചെയ്ത ശേഷം കേക്ക് 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വയ്ക്കുക.
15 മിനിറ്റ് കഴിയുമ്പോൾ കേക്കിന്റെ മുകളിലും സൈഡിലും ഒക്കെ നന്നായി ക്രീം അപ്ലൈ ചെയ്തു കൊടുക്കുക. കേക്കിൻ്റെ സൈഡിൽ ഇതുപോലെ ഒരു ഡിസൈനും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കേക്കിന് മുകളിൽ കുറച്ച് ഫ്ലവർ ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. കുറച്ച് ലീഫും കൂടി വയ്ക്കുന്നുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. കേക്കിന് താഴെ ഒരു ബോർഡറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് വെൽവെറ്റ് കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.